ഹായ് ഹലോ ഫ്രണ്ട്സ്, സുഭിക്ഷാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ചുമയ്ക്കും കഫക്കെട്ടിനും എല്ലാവർക്കും ഇപ്പോഴത്തെ ക്ലൈമറ്റിലും എല്ലാം ചുമയും കഫക്കെട്ടും എല്ലാം ഉണ്ടാകും. ഇത് മാറാനായിട്ട് നമ്മളുടെ വീട്ടിലും നമ്മളുടെ വീട്ടിൻ്റെ പറമ്പിലുമുള്ള ചില ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് നമുക്കിത് മാറ്റാം. അതിനായിട്ട് നമ്മൾ വിട്ടുമാറാത്ത ചുമയ്ക്കും ജലദോഷം എന്നിവ എല്ലാത്തിനും ഉത്തമമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് തുളസിയില. ഒരു 5-6 തുളസിയില എടുത്ത് ഒരു കഷ്ണം കുടംപുളിയുമായിട്ട് 15 കുരുമുളകും ഇഞ്ചിയോ ഒരു കഷ്ണം ചുക്കോ എന്തെങ്കിലും ഒന്നെടുത്ത് ശർക്കരയും കാപ്പിപ്പൊടിയും ഇട്ട് നല്ലതുപോലെ അടച്ചു വെച്ച് തീ കുറച്ച് വെച്ച് തിളപ്പിക്കണം. ഈ തിളപ്പിച്ച് കിട്ടുന്ന ഈ വെള്ളത്തിനെ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു 2-3 പ്രാവശ്യം നമ്മളിത് കുടിക്കണം. അപ്പം ഈ ചുമയ്ക്കും ഈ അസ്വസ്ഥതയ്ക്കും നമുക്കൊരു ആശ്വാസം കിട്ടും. ഇനിയും അടുത്ത പ്രതിവിധി, ഒരു കടുക്ക, 10 കുരുമുളക് ഇവ രണ്ടും നല്ലതുപോലെ പൊടിച്ച് ചെറു ചൂടുവെള്ളത്തിൽ രാത്രിയിൽ കിടക്കാൻ സമയം കഴിക്കണം. ചിലവർക്ക് രാത്രി സമയം നല്ല ഡ്രൈ കോഫ് കാണും. അതിനായിട്ട് നല്ല ഒരു പ്രതിവിധിയാണ് ഇത്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. അടുത്ത ഒരു ടിപ്സ് കൂടുണ്ട്, അതും നമ്മുടെ മുറ്റത്തെല്ലാം ഉള്ള തുളസിയില നല്ലൊരു ഔഷധ സസ്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ 1 സ്പൂൺ തേനും കൂടെ ചേർത്ത് നമ്മൾ കഴിക്കണം. അതിനും നല്ലൊരു പ്രതിവിധിയാണ്. അന്നേരം ഈ ചുമയും ജലദോഷമൊക്കെ ഉള്ളവർ എല്ലാവരും ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ വീട്ടിലുള്ളതുമായിട്ടുള്ള ഒരു ടിപ്സ് ഉപയോഗിച്ച് നോക്കുക. നല്ല ആശ്വാസം കിട്ടുന്നതായിരിക്കും. അന്നേരം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതിൻ്റെ ഫലം കമൻസിൽ കൂടി അറിയിക്കുക. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.